ഗൈസ് നമ്മളങ്ങനെ സെമീൽക്കാന്റെ വീട്ടിലെത്തിയിട്ട് സംഭവം കണ്ടില്ല. ഇല്ല, ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതെനിക്ക് പേടി. തുടങ്ങിയോണ്ടാണ് പേടി. എങ്ങനെയുണ്ട്? പജീറാണോ ജീപ്പാണോ? ജീപ്പ്. Guys, it's Safa. This one. You're watching C2 Tech. അപ്പൊ നമ്മൾ ഇത്രയും ദിവസം എത്ര ദിവസം വീഡിയോ വന്നിട്ട് കൊറേ ദിവസമായി. സോ ഗൈസ് നമ്മളങ്ങനെ കൊറേ ദിവസമായി വീഡിയോയിൽ വന്നിട്ട് എന്താ സംഭവിച്ചു കഴിഞ്ഞാല് എന്തെല്ലാം തിരക്കാമോ കുറച്ച് ദിവസം വീഡിയോ ചെയ്യും, പിന്നെ കുറേ ദിവസം വീഡിയോ ചെയ്യില്ല. അതന്നെ നമ്മളെ കോളേജ് അഡ്മിഷൻ അത് ഇത് പിന്നെ ഇവന്റ് എന്തൊക്കെ ഫുള്ളായിട്ട് എന്തൊക്കെ തിരക്കാണ്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. യെസ്, അതാണ് ഗൈസ് ഇന്നത്തെ കണ്ടന്റ് ഒരു പ്രത്യേകത ഉണ്ട്. കാരണം നമ്മൾ ഒരു പ്രതീക്ഷിച്ച കണ്ടന്റ് അല്ല. കാരണം നമ്മൾ എപ്പോഴും ജമീൽക്ക് നിങ്ങൾക്ക് അറിയാലോ, ജെട്ടോക്കിന്റെ അടുത്തേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാല് നമ്മൾ കുറെ ദിവസം മുമ്പ് പുള്ളിക്കാരനാകുമ്പോ പറഞ്ഞിട്ടായിരുന്നു. കാരണം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എന്താക്കി 4x4 യെസ് ഒരു കിടിലം വണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതിനെ കാണണമെന്നും അതിൽ ഓഫ് റോഡ് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഓഫ് റോഡിങ് ഉണ്ടാവും പിന്നെ പറഞ്ഞത് അതിനു മുമ്പായിട്ട് കുറെ പേര് പറഞ്ഞു ഇനി പോയിട്ട് ജമീൽക്ക് വീഡിയോ ആണോ. മുമ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം കുറച്ച് ആ വീഡിയോ എന്തായാലും ഐക്കാർഡിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചാനൽ സ്റ്റാർട്ട് കുറച്ച് അവിടെ നമ്മൾ ജമീൽക്കാർക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പോയിട്ടുണ്ട്. ആ വീഡിയോ എന്തായാലും കണ്ടോക്കി, അതൊരു വീഡിയോ തന്നെയാണ്. അതെ, അപ്പൊ കുറെ ആളും പറയൂ നിങ്ങൾ എവിടെയെങ്കിലും ഇന്റർവ്യൂ എടുക്കാൻ പോകുമ്പോ നിങ്ങൾ അന്ന് ചെയ്തോ ലാക്കിയൊക്കെ ഫുൾ നമ്മ ഇങ്ങനെ ജസ്റ്റ് ഇരിക്കും, നമ്മ തന്നെ നമുക്ക് തന്നെ ഉത്തരവ് പറയും, നമുക്ക് തന്നെ ചോദിക്കും. അതാണ് ആ വീഡിയോ പ്രത്യേകത. പിന്നെ നമ്മളൊന്ന് ഫുള്ള് പവറിലാണ്. അപ്പൊ നമ്മള് ജമീൽക്കകത്ത് പോകുമ്പോഴാണ് കട്ടക്ക് എക്സൈറ്റ്മെന്റ്. അവിടെ ഫുള്ള് പവർ ആയിരിക്കും. അപ്പൊ നമ്മ ഇന്ന് അവിടെ പോയിട്ട് ഫുൾ പവർ ആയിരിക്കും അല്ലേ ജോനെ? എന്തെല്ലാം നമുക്ക് അവിടെ പോയിട്ട് അറിയാം. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ജമീൽക്കാന്റെ വീട്ടിലെത്തിയിട്ട് അന്ന് നമ്മള് വീഡിയോ ചെയ്തില്ലേ, അതിനുശേഷം നമ്മ രണ്ടാമതല്ലേ കാണുന്നത്. എന്താ ഇപ്പൊ പറയാനുള്ള അതിന്റെ ഇടയിലെല്ലാം കണ്ടു വെറുതെ ക്യാമറ കൊണ്ട് രണ്ടാമെന്ന് പറയുന്നത്. അതിന്റെ ഇടയിൽ വൈക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ മണ്ണൊക്കെ വേണ്ടേ. അതിനുശേഷം ഭയങ്കരമായ മാറ്റങ്ങൾ കാണുന്നുണ്ട്. നമ്മള് വീഡിയോ ചെയ്യുന്ന ഭയങ്കര റീച്ചാണ്. ഗൾഫിൽ പോയി അതിനുശേഷം പുതിയ ജീപ്പ് ഇറക്കി നമ്മളൊക്കെ വീഡിയോ ചെയ്തിട്ട് അങ്ങനെ തിരിച്ചെങ്കും പറയണ്ടേ. ഇവര് എന്നെ കണ്ട് വീഡിയോ ചെയ്തതിനു ശേഷം ഇപ്പൊ ഗോപ്രോ കാണുന്നത്, ബൈക്ക് പറയണ്ടേ. യൂട്യൂബിന്റെ വരുമാനം കൊണ്ട് ഗോപ്രോ ബൈക്ക് യൂട്യൂബിന്റെ വരുമാനം ഇല്ലാണ്ട് വാങ്ങിയത്. ഇത് യൂട്യൂബിന്റെ വരുമാനം. അപ്പൊ നമുക്ക് ജമീൽക്കാർ രണ്ടാമത് നമ്മൾ ജമീൽക്കാർ എത്തിയിട്ടുണ്ട്. ജമീൽക്ക് അന്ന് നമ്മ വീഡിയോ പന്തല്ലോ ചാളായി പോയി അല്ലേ? ചാളായി പോയിന്നല്ല, ഒരു ഭയങ്കര ചേഞ്ച്. ഇപ്പം പണ്ടും നോക്കുമോ, പണ്ട് നമ്മൾ ജസ്റ്റ് തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിലായോണ്ട് നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. ഭയങ്കര ഐഡിയ ആ ഐഡിയ അല്ല, നമ്മളിങ്ങനെ വ്ളോഗിങ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പണ്ട് മാറ്റം കാണുന്നുണ്ട്. പിന്നെ പറ, മുഖത്തെല്ലാം കുറെ മാറ്റം കാണുന്നുണ്ട്. മാറ്റം കാണാൻ രാവിലെ വിളിച്ചാൽ സ്കൂളിൽ പണിക്ക് വേണ്ടി വരുന്നത് രണ്ടാളും. പിന്നെ വേറെന്താ പറയാനുള്ളേ? ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ജസ്റ്റ് ഇന്നലെ നമ്മള് ജീപ്പ് ഇറക്കിയപ്പോ നമ്മ പറയുന്നുണ്ട് ജമീൽക്ക് എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ജീപ്പ് എടുത്ത് പോണിതാ. ജീപ്പ് നമ്മ കാണിച്ചാലോ? ഓക്കെ, അപ്പൊ ജീപ്പ് എടുത്ത് നമ്മൾ പോണം. നമ്മൾ ജസ്റ്റ് ഒന്ന് എന്തെല്ലോ പറഞ്ഞു തീർക്കാനുള്ള തിരക്കാണ്. എന്തോന്നിട്ട് അപ്പൊ നമ്മളിപ്പോ ജീപ്പ് ജസ്റ്റ് ഒന്ന് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് പണ്ടൊരു ആഗ്രഹം. കാരണം ജമീൽക്ക് ജീപ്പ് ഇറക്കിയല്ലോ, നമ്മളെ നാട്ടുകാരനല്ലേ. അപ്പൊ നമുക്കൊരു ആഗ്രഹം ജീപ്പിൽ ഓഫ് റോഡ് ചെയ്യാൻ. അപ്പൊ നമ്മളങ്ങനെ ജീപ്പ് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് ജമീൽക്കാൻ നമ്മൾ കോൺടാക്ട് ചെയ്തു. ഓഫ് റോഡ് പോയി, ആ വീഡിയോ കണ്ടിട്ടുണ്ടായിനാ? അത് പജേറോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് സെയിം റോഡ് പോയിട്ട് പജേറോന്റെ പെർഫോമൻസ് ആണോ നമ്മളെ നാടൻ ജീപ്പിന്റെ ഭയങ്കര പിന്നെ വേറെന്താ നമ്മളെ പറ്റി പറയാനുള്ളത്? അന്ന് വീഡിയോ ചെയ്തതിന് ശേഷമുള്ളത് ഒന്ന് നമ്മളെ പറ്റിട്ട് എന്തെങ്കിലും രണ്ടു വാക്ക്. വളരെ വളരെ നല്ല കുട്ടികളാണ്. രണ്ടിനും കല്യാണ പ്രായമായിട്ടുണ്ട്. എന്താ പറയണ്ട ബ്രോ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന്റെ ഇടയിൽ ഞാൻ കുറെ കുറ്റം കുറവൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് പോലെ ഗൈസ് നമ്മളങ്ങനെ നമ്മൾ ജമീൽക്കാണ് ജീപ്പിൽ കയറി. ഗൈസ് നല്ല പേടി. റിസാൻ അന്നമ്മ ഓഫ് റോഡ് പോയ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് ജമീൽക്ക പറഞ്ഞു. നമ്മ ഇന്നലെ ജമീൽക്കാക്ക് മെസ്സേജ് അയച്ചപ്പോ ജമീൽക്കാണ്
ചോദിച്ചു ഓഫ് റോഡ് ഉണ്ട്. നമ്മൾ ഇന്നലെ നമ്മളെ സ്ഥലത്ത് ഒരു ഓഫ് റോഡ് ഉണ്ട്, നമ്മൾ ചെയ്ത വീഡിയോ. അപ്പൊ ജമീൽക്ക് ഇപ്പൊ ഇതെടുത്തിട്ട് അവിടത്തേക്ക് പോവാൻ പോണേ. ഇതിന്റെ മുമ്പ് നോക്കി എന്റെ ഇവനക്കാ പേടി, എനിക്ക് പേടിയില്ല. അന്ന് പോയിട്ട് ഇവൻ പേടിച്ച് നല്ല പേടിയുണ്ട്. കാരണം ഇത് ഒരുമാതിരി ചെറിയ റോഡാണ്, ക്യാമറ പിടിക്കുന്ന ഇങ്ങനെ ഫുള്ള് പേടിയാവും. നമുക്ക് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം അല്ലേ? പ്രത്യേകിച്ച് ജമീൽക്ക ഡ്രൈവിംഗ് ഒക്കെ പണ്ടേ ആഗ്രഹം ഉണ്ട്, ഒരു വലിയൊരു യൂട്യൂബറിനൊക്കെ ഒന്ന് യാത്ര ചെയ്യണമെന്നുള്ളത്. അപ്പൊ അതും കൂടി മാറിക്കിട്ടും അല്ലെ? ആ ഒരു തെരുപ്പ് മാറിക്കിട്ടും ഈ യാത്രയോട്. റോഡ് പോകുമ്പോ തന്നെ പേടിച്ചല്ല. സംഭവം കണ്ടില്ല. ഇല്ല, ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടല്ലോ. അതെനിക്ക് പേടി, തുടങ്ങിയോണ്ടാണ് പേടി. അറിയില്ലായിരിക്കും പേടിയില്ലേ? ഇതുവരെ ജീപ്പിൽ ഇങ്ങനത്തെ ജീപ്പിലാ പോയിട്ടില്ല. പിന്നെ ഇല്ല, ഫസ്റ്റ് പോയത് പജേറോല, പാലക്കന്തട്ടില്. പാലക്കന്തട്ടില് മറ്റേ ഓഫ് റോഡ്. പിന്നെ അങ്ങനെ എക്സ്പീരിയൻസിങ് അങ്ങനെ ആദ്യമായിട്ട് വണ്ടി എടുത്തിട്ട് ഈ വണ്ടി നിങ്ങളോട് ആദ്യമായിട്ട് പോകുന്നത്? അല്ല, അങ്ങനല്ല, ജമീൽക്ക് ഈ വണ്ടി എടുത്ത് പിന്നെയാണ് ഓഫ് റോഡിങ് തുടങ്ങിയത്. അപ്പോൾ പിന്നെ പൊടിക്കണ ഇത് നമ്മളെ കൂടി പിന്നെ ഓഫ് റോഡ് ചെയ്താൽ അത്ര പോയി. കാരണം എന്നെ പൊടിപ്പിക്കാണ്ട് നല്ലോണം ചെയ്യും. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്. ഇത് ഏകദേശം എത്ര കൊല്ലമായിട്ടുണ്ടാവും ഇത്? നിങ്ങളെക്കാളൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഒരു 25 വയസ്സുണ്ടാവും. കാരണം 990. ഓ അത് മോഡൽ എന്ന് പറയുമ്പോൾ എന്നെക്കാളൊക്കെ 2 വയസ്സ് പോകും. അപ്പോ ഏകദേശം 10-45 കൊല്ലമായിട്ടുണ്ടാവും. നല്ല വണ്ടി, നല്ല ക്ലാസിക് ലുക്ക് ഉണ്ട് അല്ലേ? നല്ല പഞ്ച ലുക്ക് ഉണ്ട്. ഡാഷ്ബോർഡിലൊന്നും കാണിക്കാനില്ല കേട്ടോ, പജേറോൻ്റെ ഒന്നുമില്ല. ജസ്റ്റ് സാധാരണ പോലെ തന്നെ ആക്സിലേറ്റർ ഒന്നുമില്ല, വെരി സിമ്പിൾ. ബാക്കി ഫുള്ള് പെർഫോമൻസിലായാലും സാധനത്തിലൊന്നും കാര്യമില്ല. ബാക്കി നമുക്ക് പെർഫോമൻസ്. നമ്മളിവിടെ ജമീൽഖാൻ്റെ ജീപ്പ് മാത്രമല്ല, വേറെ ജീപ്പും കൂടി ഉണ്ട്. ജമീൽഖാൻ്റെ ഫ്രണ്ട് അത് ഓഫ് റോഡ് നല്ല എക്സ്പീരിയൻസ്. ഓഫ് റോഡ് തുടങ്ങിയതിന് ശേഷം കിട്ടിയ ഫ്രണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓഫ് റോഡ് തുടങ്ങിയിട്ടും ഇതിലും ഫ്രണ്ട്സ് ഉണ്ടല്ലേ കുറെ. അപ്പോൾ എന്ത് പരിപാടി തുടങ്ങിയാലും അതിലും ഫ്രണ്ട്സിനൊക്കെ ഉണ്ട്. പോകാതാ ഇങ്ങനെ എടുത്ത് കാക്കിയാ പോരെ. നമ്മളങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാ. ജമീൽക്ക് ആദ്യം തന്നെ കയറുമെന്നാ ചോദിച്ചാൽ ജമീൽക്ക കയറൂലേ? ജമീൽക്ക കയറുന്ന തന്നെയാ ജമീൽക്ക? അല്ല, അവിടുന്ന് അങ്ങോട്ടേക്കാണ്, റൈറ്റിലോട്ടേക്കാണ്, റൈറ്റിലോട്ടേക്ക് റോഡാണ്. ഇതാണ് കേട്ടോ ശരിയായ ഓഫ് റോഡ് സ്പോട്ടിങ് എന്ന് പറയുന്നത്. അവിടെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ജമീൽക്ക ഇതാണ് നമ്മ വന്ന് കുടിക്കാൻ സ്ഥലം. എന്റെ പൊന്ന് ജമീൽക്ക, എന്റെ മോനാ ശരിക്കും എന്റെ പൊന്നെ. ഇവിടുന്ന് നല്ല സ്ലോ ആക്കി, ഇവിടുന്ന് താലോട്ടേക്ക് ഇറക്കിക്കോ. താലോട്ടേക്ക് നല്ല ഇറക്കണം, നോക്കി ഇറക്കണേ. നോക്കി ഇറക്കാം, ഇങ്ങോട്ടേക്ക് അടുപ്പിച്ചു. ജമീൽക്ക എന്റെ ഒരു നമ്മ അന്ന് വന്നപ്പോ ഇത്ര പവറിൽ എടുത്തിട്ടില്ല കേട്ടോ വണ്ടി. വല്ല അവിടെ സ്ലോ ആക്കി എടുക്കരുത്. ഇതൊരു മാതിരി ജമീൽക്ക വളരെ സിമ്പിളാക്കി കളി. ജമീൽക്ക എന്റെ പേടിയെല്ലാം കളഞ്ഞ കേട്ടോ, ഇത്ര സ്പീഡ്. തീരാതെട്ടാ ഇവിടെ കയറിയിട്ട് ഓടിക്കാം. അടുക്കിട്ടാക്കി ഇനി പുറത്ത് വീട്ടിൽ എടുത്താൽ മതി. അറിയാക്ക് ആ വണ്ടിയും കയറിട്ടാ, ആ വണ്ടിയും കയറി. ജമീൽക്ക ഈ സ്പോട്ട് എങ്ങനെയുണ്ട്? സ്പോട്ട് എങ്ങനെയുണ്ട്? സ്പോട്ട് എങ്ങനെയുണ്ട്? പജീറാണോ ജീപ്പാണോ? ജീപ്പ്. അല്ല, ഡ്രൈവറും കൂടി പറ. ചെലപ്പോ നിങ്ങക്ക് ചെലപ്പോ പജേറെടുത്ത കയറി വരും. ചെലപ്പോ നിങ്ങൾ പജേറെടുത്ത കയറി വരും. പേടിയുണ്ട്. ഇതാകുമ്പോ ഒരു വളരെ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഒറ്റ കയറ്റത്തിന് ആ ഒരു സംഭവം കഴിഞ്ഞു. അതുകൊണ്ട് ഭയങ്കര സമാധാനമായി പോയി.
ടാസ്ക് ആവാന്ന് വിചാരിച്ചാ ഞാൻ വെച്ച അമ്മ കീഞ്ഞിട്ട് ഒന്ന് ഒയന്നിട്ട് കേറുന്ന വിചാരിച്ചു. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് സിമ്പിൾ ആയിട്ട് കേറി അപ്പോഴേക്ക് എന്തായി മൂട് പോയി. സെമിൽക്ക എന്തോ അറിയുന്നു ഇപ്പൊ ഇവിടെ എത്തിയതിനു ശേഷം? മൂട് പോയി. ഈ സ്പോട്ട് ഉണ്ടോ? നല്ല പാറ ഇങ്ങനത്തെ ഈ സ്ഥലത്തുനിന്ന് ഈ സ്ഥലം ഇപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കോറാന്ന് പറയുന്ന സ്ഥലം ചെങ്കൽക്കാരി കേട്ടിനാ? ചെങ്കൽക്കാരിന്ന് മുയച്ചു എന്നാലും പറയുന്നത് കേട്ടില്ലേ? അത് ഇതാണ് സംഭവം. ഗൈസ് എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ആയുള്ള ഒരു നല്ല ഇറക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പൊ ഇവര് ജീപ്പ് ഇറക്കാന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവര് ജീപ്പ് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് അലേർട്ട് കൊടുക്കട്ടെ ഗൈസ്. ഇവർ വളരെ ഇറക്കാൻ പോണേ. ഓക്കെ, ആ ഒരു സ്ഥലത്തേക്ക് ഇറക്കാൻ പോണേ കേട്ടോ ജീപ്പ്. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇവരോട് വാങ്ങിച്ചു. അടിപൊളി. വളരെ സിമ്പിൾ ആയിട്ട് ഇരിക്കുന്നു. ഇതാ ജീപ്പിനൊക്കെ ഇത്രയൊക്കെ പവർ ഉണ്ട് ഞാനാണ് ഇപ്പൊ അറിയുന്നത്. നമ്മ ജസ്റ്റ് അപ്പുറം നോക്കണേ. ഇവരൊരു രക്ഷയില്ലാത്ത ഓഫറാണ് കേസ്. ഇത് നമ്മളെ ജമീൽക്കാർ വണ്ടി ഇറങ്ങുന്നുണ്ടേ. ജമീൽക്കാർ വണ്ടി ഇറങ്ങുന്നുണ്ടേ. ജമീൽക്കാർ ഇറക്കിയോ? മെല്ലെ ഇറക്കിയാതെ. മെല്ലെ ഇറക്കിയോ? പുള്ളിക്കാരനെ ഒരു പേടിയില്ല എന്നാ നോക്കുന്നത്. അയ്യോ, ക്യാമറ വർക്കുന്ന പേടിച്ചിട്ടാണ് കേട്ടോ സ്റ്റെബിലൈസേഷൻ. സോ സിമ്പിൾ അല്ലേ? എങ്ങനെയുണ്ടായി കേറിയ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായി? അടിപൊളിയാ. ഒന്നുമില്ല, ഓഫ് റോഡിങ് വെച്ചാൽ ഒന്നുമില്ല. ഇങ്ങനത്തെ സ്ഥലത്ത് ഇറക്കി വെക്കാം, ജസ്റ്റ് ഒന്ന് എൻജോയ്മെന്റ് ചെയ്യാം, ഇവിടുന്ന് പോവാം, അത്രേ ഉള്ളൂ. നമ്മളെ ഗോപ്രോ ചാർജ് ചെയ്യണ്ട, അതിന് ശേഷം ഫോണിലെടുക്കാൻ തുടങ്ങി. ചത്തുപോയി. ബാറ്ററി ബാക്കപ്പ് തീരെയില്ല. എന്തായാലും വേണം, പ്രത്യേകിച്ച് ഓഫ് റോഡ് പോകുമ്പോ. വലിയ വീഡിയോ ചെയ്യുമ്പോ നമ്മൊരു 10 മിനിറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോ തന്നെ കത്തും തോന്നുന്നു. പോയി ഏകദേശം 98 വീട്ടിൽ നിന്നുണ്ടായിരുന്നു. ഈ ഒറ്റയടിക്ക് 3% ചില സമയത്ത് ഷൂട്ട് ചെയ്യാൻ. കാരണം ഹീറ്റ് കൂടുമ്പോ പെട്ടെന്ന് തോന്നില്ലേ? വരുന്നവയ്ക്ക് അവിടുന്ന് സൈഡൊക്കെ മുള്ളായിട്ട് ഫുള്ള് സീനായ പോയിട്ട് അതൊരു ചെടി ഉണ്ട് അടുത്തിതാക്കിയ പജാറ് ഇടം വരെ ഇറങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ കഴിയില്ല. കാരണം അന്ന് പേടിച്ചിട്ട് ഞാൻ തന്നെ പറയാതെ നമുക്ക് തിരിച്ചു പോവാൻ മതി. വിദേശക്കാരാങ്കി പക്ഷെ ആ സമയത്തില്ലേ ഒന്ന് വണ്ടിയുടെ പെർഫോമൻസ്, പിന്നെ വണ്ടിയുടെ ധൈര്യം, പിന്നെ മൂന്നാമത്തെ എന്താ വേണ്ടത് കൂടെ ഇരിക്കുന്ന ധൈര്യം. ഈ ചെങ്ങായിനെ പോലത്തെ ഏതെങ്കിലും ചെങ്ങായി കൂടും. പിന്നെ ഇവനെ പോലത്തെ. അപ്പൊ അത് മൂന്നുണ്ടെങ്കിൽ ഓഫ് റോഡ് സെറ്റ് ആയിരിക്കും അല്ലേ? പിന്നെ ജീപ്പ്, പിന്നെ സ്പോട്ട്. നല്ല സ്പോട്ടും വേണം. അപ്പൊ നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് പോലെ പിന്നെ അടുത്ത സ്പോട്ട് എടുത്തേക്കാം. വേറെ എന്റെ നാട്ടിൽ സ്ഥലം ഉണ്ട്, നമുക്ക് അവിടത്തേക്ക് പോവാം. വെച്ചാല് നമ്മ ഒന്ന് രണ്ടാമത് പോയ സ്പോട്ടില്ലേ, ഇവിടുന്ന് വീഡിയോ ആയിട്ട് അവിടത്തേക്ക് അന്നാടെ മരം പോയിട്ടുണ്ടായി. മരം പോയെങ്കിൽ നമുക്ക് അവിടെ മേലെ കയറാം. അപ്പൊ വേറെ സ്ഥലം ഉണ്ട്. അപ്പൊ നമ്മളെ എന്റെ നാട്ടിൽ തന്നെയാണ്. മെയ്ക്കൊന്നും എടുത്തില്ല. അപ്പൊ അവരുള്ള വോയിസ് ഉണ്ടാവും. ഓക്കെ, മാറി ഇങ്ങനെ എടുത്തോ. ഞാൻ നേരത്തെ പറഞ്ഞ മുള്ളുവേലികളൊക്കെ സൈഡിലെ കുറെ മുള്ളുവേലികളുണ്ട്. അപ്പൊ ഡ്രൈവർക്കാന്നത് കുറച്ചും കൂടി ഒന്ന് അനുഭവിക്കാം. എന്താ അനുഭവിക്കാം? ഒന്നായില്ലല്ലോ. ഓക്കെ, ഫൈൻ. ഈ റോഡാണ് കേട്ടോ. കേറുമ്പോ നല്ല പോയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഗീമത്ര പോയിട്ടില്ല. കാരണം നല്ല ബ്രേക്ക് ഔട്ട് ചെയ്യും, കേറുമ്പോ കത്തിക്കൂലും. അപ്പൊ ഓക്കെ ഓക്കെ ഇപ്പഴത്തേക്ക് പ്രഷർ കൊടുക്കണം, എന്നാലും ഇപ്പുറം പോയി കണ്ടിക്കൂ. വിശ്വാസം അത്രയും പേടി കയറാൻ വേണ്ടി. ഓക്കെ, അപ്പൊ ഈ റോഡാണ് കേട്ടോ. അമ്മ മറ്റേ പജാറോല് പേടി വരെ കയറിയിട്ട് തിരിച്ചു വന്നത്. ഓക്കെ, അപ്പൊ വളരെ സിമ്പിൾ ആയിരിക്കും. ജമീൽക്ക അപ്പൊ നമ്മളെ നെക്സ്റ്റ് ഓഫ് റോഡ് സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മ അന്ന് കയറി അതേ സ്ഥലം തന്നെ ഫസ്റ്റ് ജീപ്പ് കയറുന്നുണ്ട്. ഓക്കെ, റിസ്വാനെ കുട്ടികളുടെ ജീപ്പ് കയറുന്നുണ്ട്. ഇനി ജമീൽഖാന്റെ ജീപ്പ് ഇതാണ് എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം കേട്ടോ. എവിടുന്ന ഇതാണ് എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം. ഇങ്ങനെ കുടുങ്ങല് ഇപ്പൊ ഇരിക്കുന്നു. എന്റെ മോൻ എത്ര സിമ്പിളായിട്ട് കേറുന്നു നോക്കിയേ.
ജമീൽക്ക എങ്ങനെ സിമ്പിളാ? സോ സിമ്പിൾ. ഇതൊക്കെ സോ സിമ്പിൾ ആയിട്ട് ജമീൽക്ക അങ്ങ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇത്രമേനം വന്നിട്ടുണ്ട്. പക്ഷെ വണ്ടി അല്ല ജമീൽക്കല്ല ഓപ്പറേറ്റിങ്. റിസ്വാനായിട്ട് മുമ്പിൽ നിന്ന് മുമ്പ് ഷൂട്ടിംഗ് കേട്ടോ. എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. റിസ്വാൻ മുമ്പിൽ നിന്ന് മുമ്പ് ഷൂട്ടിങ്ങാ. എനിക്ക് പിന്നെ പേടിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര പേടി ജമീൽക്ക. എന്താ അങ്ങനെ കുറച്ച് കൗൺസിൽ ചെയ്തരോ? അതന്നെ ഏറ്റവും വലിയ കൗൺസിലിംഗ് അല്ലേ? ഇപ്പൊ ഒരു കൺട്രോൾ ഇല്ലാട്ടോ. ജസ്റ്റ് ഒന്ന് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ മാത്രം. ആ ഒരു പിടിച്ച് പോയിക്കോളൂ. ഗിയർമേൽ ഇങ്ങനെ പോയിക്കോളൂ. ഫസ്റ്റ് ഗിയറിൽ എന്തെല്ലോ കണക്കെല്ലാം ഉണ്ടല്ലേ ഹൈ ഗിയറിന്? ചെറിയ കണക്ക്, ചെറിയ മാക്സിലോടെ ചെറിയ കണക്ക്. ഇറക്കത്തിൽ നമുക്ക് ഇങ്ങനെ ബ്രേക്ക് ഒന്ന് ചോട്ടണെങ്കിൽ ഇരിക്കാം. ബ്രേക്ക് ഫെയിൽ ആയാലും അങ്ങനെ ആവാണ്ടിക്കട്ടെ ആയാലും നമുക്ക് വലിയ ഇറക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ക്ലച്ച് തൊടാണ്ടിരുന്നാ മതി. വണ്ടി അങ്ങ് ഇറങ്ങിക്കോളും. വേറെ ഒന്നും നോക്കണ്ട. ഇതാണ് ഇതുവരെ ഞാൻ ബ്രേക്ക് ആലോചിച്ചില്ല. ഒന്നാകില്ലല്ലോ. ക്ലച്ചും പിടിക്കുക. ഇത് എപ്പോഴും ചെറിയൊരു കുഴിയുണ്ട്. എന്ത് കുഴിയാലും ഒരു കുഴപ്പമില്ല. ഓക്കെ ഫൈൻ. അപ്പൊ നമുക്ക് ഏതായാലും ഇനി വിട്ടേക്കല്ലേ? പോവാ. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. നമ്മള് സ്ഥലം അടിപൊളിയല്ലേ? സ്ഥലം അടിപൊളിയാണ്. ജമീൽക്കാക്ക് മുതലേ ജസ്റ്റ് അതന്നെ ഓഫ് റോഡ് ഒച്ച അതന്നെ. കാരണം നമ്മളെ നാട്ടിൽ അത്രേ ഉള്ളൂ. അപ്പൊ ഉള്ളത് കൊണ്ടോണം പോലെ അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളെ ഓഫ് റോഡ് വീഡിയോ ഇവിടെ പോയിന്റ് പോയിക്കാണ്. ജമീൽക്ക് അങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഓഫ് റോഡിന്. അല്ല നിങ്ങൾ എക്സ്പീരിയൻസ് നമ്മളെ റിയാക്ഷൻ പറഞ്ഞിട്ടില്ലല്ലോ. ശരിക്കും ഇത് ആടത്തിട്ട് അവസ്ഥ. അന്നത്തെ വെച്ച് നല്ല മഴയാണ്, ചളിയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ കറങ്ങി കളിച്ചു. ഇതുവരെ ഒറ്റ സെക്കൻഡ് ആടെ ചെറിയ സെക്കൻഡ് കറങ്ങിയതായി. പിന്നെ ഗ്രൗണ്ടില് നമുക്ക് അത്ര ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റിയില്ല അല്ലേ? കാരണം ആ ഒരു ഇത് മാത്രമേ ഉണ്ടായില്ല. എന്നാലും നമുക്കൊരു ഇന്ററാക്ഷൻ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരോട് കേട്ടോ. നമ്മളെപ്പോഴും കുറെ ആൾക്കാർ ഇങ്ങനെ ഇവിടെ നോക്കി സംസാരിക്കുന്നതാണ്. അതായത് സ്വന്തം മുഖം നോക്കി സംസാരിക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു കണ്ണിങ്ങനെ ഉണ്ടാവും. അപ്പൊ അതിന് പകരം നമ്മൾ എപ്പോഴും ക്യാമറയിൽ നോക്കിയിട്ട് നമ്മുടെ ഓഡിയൻസിനോട് ഇന്ററാക്ഷൻ പോലെ നമ്മളെപ്പോഴും ഇവിടെ നോക്കി സംസാരിക്കണം. എന്നാൽ നമുക്കൊരു കണക്ട് കിട്ടും. നമ്മുടെ ഓഡിയൻസ് ആയിട്ടൊരു കണക്ട് അല്ലേ അത് വരും. ഇത് കട്ട് ചെയ്യണ്ട. അത് ആരെങ്കിലും ഒക്കെ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അപ്പൊ നമുക്ക് മനസ്സിലായി. അറിയാണ്ടിന്റെ ലുക്ക് നോക്കി പോകും. അല്ല ഇവൻ സെൽഫി പിടിക്കുമ്പോ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ഇവ ഇങ്ങനെ ഓടിക്കും. അവർ ക്യാമറ നോക്കിട്ട് പറയാന്ന്. അപ്പൊ അതാ സംഭവം. അപ്പൊ കുറച്ച് ടിപ്പും കൂടി കിട്ടിയാലോ? ഓഫ് റോഡ് പോയിട്ട് ഓഫ് റോഡ് പ്ലസ് ടിപ്പ്. അതന്നെ ജമീൽ എന്തായാലും ടാങ്ക് ജമീൽക്ക്. അപ്പൊ ഞാൻ ഇത്ര വിചാരിച്ചില്ല. കാരണം നമ്മ വിളിച്ചപ്പാടത്ത് ജമീൽക്ക് റെഡിയായി. കുറെ ദിവസം ഇങ്ങനെ എന്തൊക്കെയോ തിരക്കായിരുന്നു. അപ്പൊ റെഡി ആയിട്ട് നമുക്ക് എന്തായാലും വിട്ടാണ്. അപ്പൊ താങ്ക് യു നിങ്ങളുടെ ചാനലിൽ എനിക്ക് ചെറിയൊരു സ്പേസ് തന്നതിന് താങ്ക് യു സോ മച്ച്. അപ്പൊ എന്റെ പകലേ അപ്പൊ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഫോളോ മറക്കണ്ട. അപ്പൊ കിട്ടുന്ന വീഡിയോസ് ആയിട്ട് അടുത്ത ദിവസം ജമീൽക്ക ബൈ ആണ് ജമീൽക്ക.